രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ ഹരേ ഹരേ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ മാതാജി കൃഷ്ണ പ്രണാം. ഹരേ കൃഷ്ണ മാതാജി. മാതാജി പ്രണാമ. ഹരേ കൃഷ്ണ ഹരേ പ്രണാമ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി, മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മള് ഭാഗവതം സ്കന്ധം 2 അധ്യായം 1 ഭഗവത് സാക്ഷാത്കാരത്തിലേക്കുള്ള ആദ്യപടി എന്ന അധ്യായത്തിലെ 7 ശ്ലോകം വരെ നമ്മൾ ഇന്നലെ എടുത്തു. 8ാമത്തെ ശ്ലോകം തൊട്ടാണ് എടുക്കേണ്ടത് അല്ലെ. അപ്പൊ നമ്മൾ ഇന്നലത്തെ ശ്ലോകത്തിൽ എന്തൊക്കെയാ കണ്ടത്? ഇന്നലെ നമ്മൾ എടുത്ത ശ്ലോകം 5 തൊട്ടല്ലേ ഇന്നലെ നമ്മൾ എടുത്തത്? 5ാമത്തെ ശ്ലോകം തൊട്ട് അല്ലെ. അപ്പൊ ഇന്നലത്തെ ശ്ലോകത്തിൽ നമ്മളോട് എന്താ പറഞ്ഞത്? എല്ലാ ദുരിതങ്ങളിൽ നിന്നും സർവ്വ ദുരിതങ്ങളിൽ നിന്നും മോചനം ആഗ്രഹിക്കുന്നവര് സർവ ദുരിത നിവാരകനായിട്ടുള്ള പരമാത്മാവായിട്ടുള്ള ഭഗവാൻ ഹരിയെ എപ്പോഴും ശ്രവിക്കണം, സ്മരിക്കണം, കീർത്തിക്കണം എന്നാ പറഞ്ഞത്. ഭഗവാനെ സ്മരിക്കുക, കീർത്തിക്കുക, ശ്രവിക്കുക എന്നാണ് പറഞ്ഞത്. ഭൗതികമായിട്ടുള്ള പ്രവൃത്തികളിൽ മുഴുകി സമയം പാഴാക്കാതെ നമ്മൾ നമ്മുടെ ഓരോ കർമ്മവും ഭഗവാന് വേണ്ടിയായിരിക്കണം ചെയ്യേണ്ടതെന്നാണ് നമുക്ക് 5ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ ഓർമ്മപ്പെടുത്തുന്നത്. അതായത് ഭഗവാന്റെ നാമരൂപ ഗുണ ലീലകളെല്ലാം ശ്രവിക്കുന്നതും സ്മരിക്കുന്നതും കീർത്തിക്കുന്നതും സർവ്വവിധത്തിലുള്ള ഭയങ്ങളിൽ നിന്നും നമുക്ക് മുക്തി നൽകുന്നതാണെന്ന് നമ്മൾ 5ാമത്തെ ശ്ലോകത്തിൽ കണ്ടു. 6ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ പറഞ്ഞു, എന്താണ് പറഞ്ഞത്? സാഖ്യയോഗം അനുഷ്ഠിക്കുന്നവരും അതുപോലെ തന്നെ യോഗ ശക്തികളൊക്കെ നേടുന്നവരും സ്വധർമ്മം അനുഷ്ഠിക്കുന്നവരും എല്ലാവരും എന്തിനു വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്? പരമമായ ലക്ഷ്യം ഭഗവാന് ആ അന്ത്യസമയത്ത് ഭഗവാന് നാരായണ സ്മൃതി ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് നമുക്ക് 6ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു. നാരായണ സ്മൃതി എന്ന് പറഞ്ഞ അല്ലെ. അന്ത്യസമയത്ത് നാരായണ സ്മൃതി ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഈ സാഖ്യയോഗത്തിലുള്ളവരും യോഗാശക്തികൾ ചെയ്യുന്നവരും സ്വധർമ്മം അനുഷ്ഠിക്കുന്നവരും എല്ലാവരുടെയും ലക്ഷ്യം എന്താണ്? ജീവിതത്തിന്റെ അവസാന സമയത്ത് നാരായണ സ്മൃതി ഉണ്ടാകാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു. അപ്പൊ ഭൗതിക ലോകത്തിന് അതീതമായിട്ടുള്ള ആ നാരായണനെ സ്മരിക്കാനായിട്ട് സാധിക്കത്തക്ക വിധത്തിലായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? നമ്മളെ ജീവിതത്തെ ചിട്ടപ്പെടുത്തി എടുക്കേണ്ടത്. നമ്മുടെ ജീവിതത്തിലെ ഓരോ സമയവും ഭഗവാനെ സ്മരിച്ചുകൊണ്ടാക്കുക എന്നുള്ളതാണ് നമുക്ക് ആ ശ്ലോകത്തിലെ 6ാമത്തെ ശ്ലോകത്തില് നമുക്ക് പറഞ്ഞു തരുന്നത്. 7ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ എന്താ കണ്ടത്? ഉന്നതന്മാരായ അതീന്ദ്രവാദികൾ. അതെ, അതിൽ പറഞ്ഞത് ലൗകികമായിട്ടുള്ള വിധി നിരോധം, അതായത് യമനിയമങ്ങൾക്ക് അതീതരായവര്, അതായത് ഉന്നതരായിട്ടുള്ള അതീന്ദ്രിയവാദികളെ കുറിച്ചാണ് പറഞ്ഞത്. യമനിയമങ്ങൾക്ക് അതീതരായിട്ടുള്ള
അതീന്ദ്രിയവാദികൾ പോലും എന്താണ് ഭഗവാന്റെ മഹാത്മ്യങ്ങൾ വർണ്ണിക്കുന്നതില് വളരെയധികം ആനന്ദം കണ്ടെത്തുന്നവരാണ് എന്ന് പറഞ്ഞു. അതീന്ദ്രിയവാദികളാണ് അവർ ഓൾറെഡി. പക്ഷെ അവർക്ക് പോലും എന്താണ് ഭഗവാന്റെ മഹാത്മ്യങ്ങള് വർണ്ണിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തുന്നവരാണ് അവര്. ഭഗവാന്റെ നാമരൂപ ഗുണലീലകളെല്ലാം അതീന്ദ്രിയമായതുകൊണ്ട് തന്നെ മുക്താത്മാക്കൾക്ക്, ഇത്തരത്തിലുള്ള അതീന്ദ്രിയവാദികൾക്ക് ഭഗവത് ലീലകളെ കുറിച്ച് കേൾക്കാനും സംസാരിക്കാനും എപ്പോഴും വലിയ താല്പര്യം ഉണ്ടായിരിക്കും. ഇത് അവർക്ക് എങ്ങനെയാണ് പറഞ്ഞത്, അവർക്ക് വളരെയധികം അത് ആനന്ദം നൽകുന്നതാണ്. ആ ബ്രഹ്മത്തിൽ ലയിക്കുന്നതിനേക്കാൾ വലിയ ആനന്ദമാണ് എന്ത് നൽകുന്നത്, ഭഗവാന്റെ നാമരൂപ ഗുണലീലകളെ കുറിച്ച് സംസാരിക്കുന്നതും കേൾക്കുന്നതും. നമ്മള് ഭഗവത്ഗീതയിൽ പറഞ്ഞു അല്ലെ, തുഷ്യന്തിച്ച രമന്തിച്ച എന്ന് പറഞ്ഞൊരു ശ്ലോകം വരുന്നില്ലേ, മച്ചിത്ത മദ്ഗത പ്രാണ ബോധയന്ത പരസ്പരം കഥയന്തശ്ച മാം നിത്യം തുഷ്യന്തിച്ച രമന്തിച്ച. അപ്പൊ ഭക്തന്മാര് തമ്മിൽ സംസാരിക്കുന്തോറും അവർക്ക് എന്താണ് ഭഗവാനെ കുറിച്ച് പറയുന്തോറും അവർക്ക് തമ്മിൽ ആനന്ദം അനുഭവിക്കാനായിട്ട് സാധിക്കും. അതീന്ദ്രിയവാദികൾ പോലും എന്താണ് അത് ആസ്വദിക്കുന്നവരാണ്, അത് ആഗ്രഹിക്കുന്നവരും അതിൽ ആനന്ദം കണ്ടെത്തുന്നവരാണെന്നാണ് നമ്മൾ ഈ 7ാമത്തെ ശ്ലോകത്തില് നമ്മൾ കണ്ടത്. ഭഗവാനെ ലയിച്ചു ചേരുക നേക ലക്ഷ്യത്തോടെ അത്തരം ലീലകളെ കുറിച്ച് അവർ ഔപചാരികമായി മാത്രം ചർച്ച ചെയ്യുന്നു. പക്ഷെ ആർക്കായി ആനന്ദം കിട്ടുന്നില്ല, ബ്രഹ്മത്തിൽ ലയിക്കുന്നതിനേക്കാൾ വലിയ ആനന്ദമാണ് ഭഗവാന്റെ നാമരൂപ ലീലകളെ കുറിച്ച് പറയുമ്പോൾ കിട്ടുന്നത്. പക്ഷെ ബ്രഹ്മത്തിൽ ലയിക്കുന്നവർക്ക് അത്രയും ആനന്ദം അനുഭവിക്കാനായിട്ട് അവർക്ക് ആനന്ദം അനുഭവിക്കാൻ സാധിക്കില്ല എന്നും കൂടി ആ ശ്ലോകത്തില് പറയുന്നുണ്ട്. ഇനി 8ാമത്തെ ശ്ലോകം നമ്മൾ എടുക്കാനുള്ളത് ശ്ലോകം 8. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇദം ഭാഗവതം നാമ പുരാണം ബ്രഹ്മ സംഹിതം അധീതവാൻ ദ്വാപരാദോ പിതുർദൈപായനാദഹം. ഇദം ഭാഗവതം നാമ പുരാണം ബ്രഹ്മ സംഹിതം അധീതവാൻ ദ്വാപരാദോ പിതുർദൈപായനാദഹം. ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭാഗവതം പുരാണം ബ്രഹ്മസംഹിതം ഭാഗവതം നാമ പുരാണം ഹരേ കൃഷ്ണ. ഇത് ഭാഗവതം, ശ്രീമദ് ഭാഗവതം നാമ എന്നു പേരായ പുരാണം വേദാനുബന്ധം, ബ്രഹ്മസംഹിതം വേദങ്ങളുടെ സാരാംശമെന്ന് അംഗീകരിച്ചിട്ടുള്ളത്. അധീതവാൻ അഭ്യസിച്ചു, ദ്വാപര യുഗ അന്ത്യത്തിൽ, പിതു എന്റെ പിതാവിൽ നിന്നും, ദ്വൈപായന വ്യാസദേവൻ, അഹം ഞാൻ. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം, ഞാൻ ദ്വാപര യുഗ അന്ത്യത്തിൽ സർവ വേദങ്ങൾക്കും തുല്യമായ ശ്രീമദ് ഭാഗവതം എന്നു പേരായ മഹാപുരാണം എന്റെ പിതാവായ ദ്വൈപായന വ്യാസദേവനിൽ നിന്നും അഭ്യസിച്ചു. അപ്പൊ ശുകദേവ മഹർഷി തന്നെ കുറിച്ച് പറയാണ്, ദ്വാപര യുഗത്തിന്റെ അന്ത്യത്തില് സർവവേദങ്ങൾക്കും തുല്യമായിട്ടുള്ള ശ്രീമദ് ഭാഗവതം എന്ന മഹാപുരാണം ഞാൻ എൻ്റെ പിതാവായിട്ടുള്ള ദ്വൈപായന വ്യാസദേവനിൽ നിന്നാണ് അഭ്യസിച്ചത്. അപ്പൊ ജന്മനാ തന്നെ മുക്താത്മാവാണ് ആര്? സുഖദേവ ഗോസ്വാമി. എന്നിട്ടും അദ്ദേഹത്തിന്റെ പിതാവായിട്ടുള്ള ദ്വൈപായന വ്യാസദേവനിൽ നിന്നും എന്തഭ്യസിച്ചു? ഭാഗവതം അഭ്യസിച്ചു എന്നാണ് ഇവിടെ പറയുന്നത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. നിയമങ്ങളുടെയും നിയന്ത്രണങ്ങളുടെയും, അതായത് നിയമങ്ങളുടെയും സീമയ്ക്ക് അതീതനായ പരമോന്നത അതീന്ദ്രിയവാദി, മുഖ്യമായും പരമദിവ്യോത്തന പുരുഷനെ കുറിച്ച് ശ്രവിക്കുകയും വാഴ്ത്തുകയും ചെയ്യുന്ന പരമപ്രധാനമായ നിയുക്ത കർത്തവ്യത്തിൽ വ്യാപൃതനാവുന്നുവെന്ന സ്വപ്രസ്താവനയെ ശ്രീ ശുകദേവ ഗോസ്വാമി സ്വന്തം ദൃഷ്ടാന്തത്തിലൂടെ സാക്ഷ്യപ്പെടുത്തുകയാണ് ഇവിടെ. ശ്രീ ശുകദേവ ഗോസ്വാമി അംഗീകൃത മുക്താത്മാവും പരമോന്നത അതീന്ദ്രിയവാദിയുമാകിയാൽ പരീക്ഷിത് മഹാരാജാവിന്റെ ജീവിതത്തിന്റെ അവസാനത്തെ 7 ദിനങ്ങളിൽ ഒത്തുചേർന്ന് ഉത്തുംഗരായ എല്ലാ സന്യാസി ശ്രേഷ്ഠന്മാരും അദ്ദേഹത്തെ അംഗീകരിച്ചു. അപ്പോൾ ഇവിടെ നിയമങ്ങളുടെയും നിയന്ത്രണങ്ങളുടെയും സീമയ്ക്ക് അതീതനായിട്ടുള്ള, അതായത് യമനിയമങ്ങൾക്ക് അതീതനായ പരമോന്നത അതീന്ദ്രിയവാദി,
അതാണ് മുഖ്യമായും പരമദിവ്യോത്തമ പുരുഷനെ കുറിച്ച്, പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണനെ കുറിച്ച് ശ്രവിക്കുക, വാഴ്ത്തുകയും ചെയ്യുന്ന പരമപ്രധാനമായ നിയുക്ത കർമ്മത്തിൽ വ്യാപൃതനാവുക എന്ന സ്വപ്രസ്താവനയെ ശുകദേവ ഗോസ്വാമിയുടെ സ്വന്തം ദൃഷ്ടാന്തത്തിലൂടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. അപ്പോൾ ഇവിടെ ശുകദേവ ഗോസ്വാമി എങ്ങനെയാണ് അതീന്ദ്രിയനാണ്. എന്നിട്ട് അദ്ദേഹം എന്താണ് ഭഗവാനെ കുറിച്ച് ശ്രവിക്കുക, വാഴ്ത്തുകയും ചെയ്യുന്ന ആ പരമപ്രധാനമായിട്ടുള്ള നിയുക്ത കർത്തവ്യത്തില് വ്യാപൃതനാവുന്നു എന്ന സ്വന്തം പ്രസ്താവനയെ ശുകദേവ ഗോസ്വാമി സ്വന്തം ദൃഷ്ടാന്തത്തിലൂടെ സാക്ഷ്യപ്പെടുത്തുന്ന സ്വന്തം അനുഭവത്തിലൂടെ തന്നെ അദ്ദേഹം തന്നെ വെച്ചുകൊണ്ട് അദ്ദേഹം അത് പറയാണ്. അപ്പൊ ശുകദേവ ഗോസ്വാമി അംഗീകൃത മുക്താത്മാവാണ്, പരമോന്നത അതീന്ദ്രിയവാദിയുമാണ്. അദ്ദേഹം പരീക്ഷിത് മഹാരാജാവിന്റെ ജീവിതത്തിന്റെ അവസാനത്തെ 7 ദിവസങ്ങളില് ഒത്തുചേർന്ന ആ ശ്രേഷ്ഠരായിട്ടുള്ള സന്യാസിമാരും അദ്ദേഹത്തെ അംഗീകരിച്ചു. അപ്പൊ അവിടെ ഉള്ള ഒത്തുചേർന്ന ഉത്തുംഗരായിട്ടുള്ള എല്ലാ സന്യാസി ശ്രേഷ്ഠന്മാരും അദ്ദേഹത്തെ അംഗീകരിച്ചു. അപ്പൊ എല്ലാവരും ആരെ അംഗീകരിച്ചു? ഈ ശുകദേവ ഗോസ്വാമിയെ അംഗീകരിച്ചു. അവിടെ ഉണ്ടായിരുന്ന എല്ലാ ഋഷി ശ്രേഷ്ഠന്മാര് ഭഗവാന്റെ ദിവ്യലീലകളിൽ സ്വയം ആകൃഷ്ടനായ അദ്ദേഹം മഹാനായ സ്വപിതാവ് ദ്വൈപായന വ്യാസദേവനിൽ നിന്നും ശ്രീമദ് ഭാഗവതം അഭ്യസിച്ചുവെന്ന് സ്വന്തം ജീവിത ദൃഷ്ടാന്തത്തിൽ നിന്നും ഉദ്ധരിക്കുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ ജീവിതം വെച്ചുകൊണ്ടാണ് പറയുന്നത്. അദ്ദേഹം അദ്ദേഹം ആരാണ്? മുക്താത്മാവാണ്, അതീന്ദ്രിയനാണ്. എന്നിട്ട് പോലും അദ്ദേഹം സ്വന്തം പിതാവായിട്ടുള്ള മഹാനായിട്ടുള്ള ദ്വൈപായന വ്യാസദേവനിൽ നിന്നും അദ്ദേഹം ഭാഗവതം അഭ്യസിച്ചു എന്നുള്ളത് സ്വന്തം ജീവിതത്തിന്റെ ദൃഷ്ടാന്തത്തിലാണ് ഇവിടെ പറയുന്നത്. ശ്രീമദ് ഭാഗവതമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ശാസ്ത്രഗ്രന്ഥമോ ഒരുവന് സ്വന്തം ധിഷണാശക്തിയാൽ സ്വഭവനത്തിലിരുന്ന് ഗ്രഹിക്കുവാൻ കഴിയുകയില്ല. അപ്പൊ നമുക്ക് ഭാഗവതം അല്ലെങ്കിൽ അതേപോലത്തെ ഏതെങ്കിലും ശാസ്ത്രഗ്രന്ഥങ്ങള് നമ്മുടെ തന്നെ ബുദ്ധി വെച്ചുകൊണ്ട് നമുക്ക് എന്ത് സാധിക്കില്ല? നമ്മുടെ വീട്ടിലിരുന്നു കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. ശരീരശാസ്ത്രം സംബന്ധിച്ചുള്ള വൈദ്യശാസ്ത്ര ഗ്രന്ഥങ്ങൾ വിപണിയിൽ ലഭിക്കുമെങ്കിലും ഭവനത്തിലിരുന്ന് അത്തരം ഗ്രന്ഥങ്ങൾ വായിച്ചു പഠിച്ചു മാത്രം ആർക്കും യോഗ്യനായ ഒരു ഭിഷങ്കരനായി തീരുക സാധ്യമല്ല. അതിന് മെഡിക്കൽ കോളേജിൽ ചേർന്ന് വിദഗ്ധരായ അധ്യാപകരുടെ മാർഗനിർദ്ദേശത്തിന് കീഴിൽ വൈദ്യശാസ്ത്രങ്ങൾ ഗ്രന്ഥങ്ങൾ പഠിക്കണം. അപ്പൊ നമുക്കറിയാം, ഒരു ഡോക്ടർ ആവാനായിട്ട് ഇപ്പൊ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ യൂട്യൂബിലായാലും കുറെ ക്ലാസ്സുകൾ കിട്ടും. അതൊക്കെ കേട്ട് വീട്ടിലിരുന്ന് പഠിച്ചുകൊണ്ട് നമുക്ക് ഒരിക്കലും ഒരു ഡോക്ടർ ആവാനായിട്ട് സാധിക്കില്ല. നമുക്ക് എന്ത് വേണം? മെഡിക്കൽ കോളേജിൽ ചേർന്ന് അധ്യാപകർ പറയുന്നതനുസരിച്ച് അവരുടെ നിർദ്ദേശപ്രകാരം നമ്മൾ ചെയ്താൽ മാത്രമേ നമുക്കൊരു ഡോക്ടർ ആവാനായിട്ട് സാധിക്കുള്ളൂ. അതേപോലെ തന്നെയാണ് ഭഗവത് ശാസ്ത്രത്തെ കുറിച്ചുള്ള ബിരുദാനന്തര പഠനമായ ശ്രീമദ് ഭാഗവത അഭ്യസനം. അത് ശ്രീ വ്യാസദേവനെ പോലെ ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച ശ്രേഷ്ഠ വ്യക്തിയുടെ പാതാരവിന്ദങ്ങളിൽ മാത്രമേ സാധ്യമാകൂ. അപ്പൊ ശ്രീമദ് ഭാഗവതം പഠിക്കണമെങ്കിൽ നമ്മൾ എന്ത് വേണം? അത്തരത്തിലുള്ള ഒരു എങ്ങനെയുള്ള വ്യക്തികൾ എന്ന വ്യക്തി പറഞ്ഞത് ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച ഒരു ശ്രേഷ്ഠ വ്യക്തിയുടെ പാതാരവിന്ദങ്ങളിൽ നിന്നും ആണ് നമ്മൾ ഭാഗവതം പഠിക്കേണ്ടത്. എങ്ങനെയാ? ശ്രീമദ് ഭാഗവത ബിരുദാനന്തര പഠനം എന്നാ പറയുന്നത്. ബിരുദമല്ല, ബിരുദാനന്തര പഠനം. നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലെ, ഡിഗ്രി വരെയാണ് എന്ത് പറയുന്നത്? ഭഗവത്ഗീത എന്ന് വെച്ചാല് നമ്മുടെ ഡിഗ്രിയാണ്. PG ആണ് പോസ്റ്റ് ഗ്രാജുവേഷൻ ആണ് ഭാഗവതം. ആ ഭാഗവതം നമ്മൾ പഠിക്കണമെങ്കിൽ നമ്മൾ ആരിൽ നിന്നാണ് പഠിക്കേണ്ടത്? വ്യാസദേവനെ പോലെ ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച ഒരു ശ്രേഷ്ഠനായ വ്യക്തിയിൽ നിന്നായിരിക്കണം നമ്മൾ എന്ത് പഠിക്കേണ്ടത്? ശ്രീമദ് ഭാഗവതം അഭ്യസിക്കേണ്ടത് എന്ന്. അങ്ങനെയുള്ളവരിൽ നിന്നായിരിക്കണം നമ്മളത് പഠിക്കേണ്ടത്. ശ്രേഷ്ഠ വ്യക്തിയുടെ പാതാരവിന്ദങ്ങളിൽ മാത്രമേ അത് സാധ്യമാകൂ. ശ്രീ ശുകദേവ ഗോസ്വാമി ജന്മനാ തന്നെ മുക്താത്മാവായിരുന്നുവെങ്കിൽ പോലും മറ്റൊരു മഹാത്മാവായ ശ്രീ നാരദ മുനിയുടെ നിർദ്ദേശപ്രകാരം ശ്രീമദ് ഭാഗവതം രചിച്ച മഹാനായ സ്വപിതാവ് ശ്രീ വ്യാസദേവനിൽ നിന്നും അദ്ദേഹം ഭാഗവത പാഠങ്ങൾ അഭ്യസിക്കേണ്ടതായിട്ട് വന്നു. അപ്പൊ ശുകദേവ ഗോസ്വാമി എങ്ങനെയാണ്? ജന്മനാ തന്നെ മുക്താത്മാവാണ്. എങ്കിൽ പോലും അദ്ദേഹം എന്താണ്? മഹാത്മാവായിട്ടുള്ള നാരദ മഹർഷിയുടെ നിർദ്ദേശപ്രകാരം ശ്രീമദ് ഭാഗവതം രചിച്ച ആ വ്യാസ മഹർഷിയിൽ നിന്നാണ്, തന്റെ പിതാവായിട്ടുള്ള വ്യാസദേവനിൽ നിന്നാണ് അദ്ദേഹം എന്ത് പഠിച്ചത്? ഭാഗവത പാഠങ്ങൾ അഭ്യസിച്ചത്. ഭഗവത് സേവനത്തിൽ നിരതനായ ഭക്തൻ പണ്ഡിതനായ ബ്രാഹ്മണിൽ നിന്ന് ശ്രീമദ് ഭാഗവതം അഭ്യസിക്കണമെന്ന് ചൈതന്യ മഹാപ്രഭു നിർദ്ദേശിച്ചിരിക്കുന്നു. അപ്പൊ ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന നിരതനായിട്ടുള്ള ഒരു ഭക്തൻ എന്ത് ചെയ്തിരിക്കണം? പണ്ഡിതനായിട്ടുള്ള ഒരു ബ്രാഹ്മണിൽ നിന്നായിരിക്കണം
ശ്രീമദ് ഭാഗവതം അഭ്യസിക്കേണ്ടതെന്ന് ചൈതന്യ മഹാപ്രഭു നിർദ്ദേശിച്ചിരിക്കുന്നു. പരമപുരുഷന്റെ അതീന്ദ്രിയ നാമരൂപ ഗുണ ലീലകളെയും അദ്ദേഹത്തിന്റെ പാർഷദന്മാരെയും നാനത്വങ്ങളെയും ആസ്പദമാക്കിയിട്ടുള്ള പരമദിവ്യോത്തമ പുരുഷന്റെ അവതാരമായ ശ്രീ വ്യാസദേവന്റെ വർണ്ണനകളാണ് ശ്രീമദ് ഭാഗവതം. അപ്പൊ ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത് ഭഗവാന്റെ നാമരൂപ ഗുണ ലീലകളെ കുറിച്ചും അദ്ദേഹത്തിന്റെ പാർഷദന്മാരെ കുറിച്ചും അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ നാനാത്വങ്ങളെ കുറിച്ച് അദ്ദേഹത്തിന്റെ പലതരത്തിലുള്ള തത്വങ്ങളെ കുറിച്ചും ആസ്പദമാക്കിയിട്ടുള്ളതാണ് ഭഗവാന്റെ അവതാരമായിട്ടുള്ള പരമദിവ്യോത്തമ പുരുഷന്റെ അവതാരമായ ആരാണിത് രചിച്ചിരിക്കുന്നത്, വർണ്ണിച്ചിരിക്കുന്നത്? വ്യാസദേവൻ. അദ്ദേഹത്തിന്റെ തന്നെ അവതാരമായിട്ടുള്ള ശ്രീ വ്യാസദേവന്റെ വർണ്ണനകളാണ് എന്ത് ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത്. ശുദ്ധ ഭഗവത് ഭക്തന്മാരുടെ സഹകരണത്തോടെയാണ് ഭഗവത് ലീലകൾ നടത്തപ്പെട്ടത്. അപ്പൊ ഭഗവാന്റെ ലീലകളെല്ലാം ആരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതായിരിക്കും? ഭഗവാന്റെ ഭക്തന്മാരുമായിട്ട് ബന്ധപ്പെട്ടതാണ്. തൽഫലമായി ചരിത്ര സംഭവങ്ങളൊക്കെ ഈ മഹാഗ്രന്ഥത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നു. എന്തെന്നാൽ അവ കൃഷ്ണനുമായി ബന്ധപ്പെട്ടതാണ്. അപ്പൊ ഭഗവാനുമായി ബന്ധപ്പെട്ട ഭഗവത് ഭക്തന്മാരുടെ എല്ലാവിധത്തിലുള്ള ചരിത്ര സംഭവങ്ങളും ഈ ഭാഗവതത്തില് സൂചിപ്പിച്ചിട്ടുണ്ട്. ഭഗവത്ഗീതയെ പോലെ കൃഷ്ണ ഭഗവാന്റെ ശബ്ദ പ്രതിരൂപമായതിനാൽ ഇതിനെ ബ്രഹ്മസംഹിതം എന്ന് വിശേഷിപ്പിക്കുന്നു. അപ്പൊ ഭഗവത്ഗീതയെ പോലെ തന്നെ ഭഗവാന്റെ ശബ്ദ പ്രതിരൂപമായിട്ടാണ് എന്ത് പറയുന്നത്? ഭാഗവതം പറയുന്നത് കൊണ്ട് ഇതിനെ ബ്രഹ്മസംഹിതം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. പരമപുരുഷനായ ഭഗവാനാൽ അരുളി ചെയ്യപ്പെട്ടതാകിയാൽ ഭഗവത്ഗീത ഭഗവാന്റെ ശബ്ദ അവതാരവും പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ കർമ്മങ്ങളെ കുറിച്ച് ഭഗവത് അവതാരമായ വ്യാസദേവനാൽ വർണ്ണിക്കപ്പെട്ടതാകിയാൽ ശ്രീമദ് ഭാഗവതം ഭഗവാന്റെ ശബ്ദ പ്രതിരൂപം അഥവാ ശബ്ദ പ്രാതിനിധ്യവുമാകുന്നു. അപ്പൊ ഭഗവത്ഗീത ഭഗവാനാൽ അരുളി ചെയ്യപ്പെട്ടതായത് കൊണ്ട് തന്നെ ഭഗവാന്റെ ശബ്ദാവതാരമായിട്ടാണ് ഭഗവത്ഗീത പറയുന്നത്, ശബ്ദരൂപത്തിലുള്ള അവതാരം. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ ലീലകളെ കുറിച്ച് കർമ്മങ്ങളെ കുറിച്ച് ഭഗവാന്റെ അവതാരമായിട്ടുള്ള വ്യാസദേവനാൽ വർണ്ണിക്കപ്പെട്ടതായതുകൊണ്ട് ശ്രീമദ് ഭാഗവതം ഭഗവാന്റെ ശബ്ദ പ്രതിരൂപം അല്ലെങ്കിൽ ശബ്ദ പ്രാതിനിധ്യമാവുന്നു. ഈ ഗ്രന്ഥ ആരംഭത്തിൽ പ്രസ്താവിച്ചിരിക്കുന്നത് പോലെ ശ്രീമദ് ഭാഗവതം വൈദിക അഭിലാഷ വൃക്ഷത്തിന്റെ സത്വം ബ്രഹ്മം എന്ന വിഷയത്തെ സംബന്ധിച്ച പരമതത്വശാസ്ത്ര പ്രബന്ധമായ ബ്രഹ്മസൂത്രത്തിന്റെ സ്വാഭാവികമായ വ്യാഖ്യാനവുമാകുന്നു. ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഈ ഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ശ്രീമദ് ഭാഗവതം ഗ്രന്ഥത്തിന്റെ ആരംഭത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ശ്രീമദ് ഭാഗവതം വൈദിക അഭിലാഷ വൃക്ഷത്തിന്റെ സത്ത്, നമ്മുടെ വൈദിക ശാസ്ത്രത്തിന്റെ ലക്ഷ്യം എന്താണ്? എപ്പോഴും ശാസ്ത്രങ്ങളുടെ ലക്ഷ്യം ഭഗവാനെ കുറിച്ച് അറിയാവുന്നതാണ്. ആ അഭിലാഷ വൃക്ഷത്തിന്റെ സത്വം ബ്രഹ്മം എന്ന വിഷയത്തെ സംബന്ധിച്ച് പരമതത്വശാസ്ത്ര പ്രബന്ധമായ ബ്രഹ്മസൂത്രത്തിന്റെ സ്വാഭാവികമായ വ്യാഖ്യാനവുമാണ് എന്ത് ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത്. സത്യവതിയുടെ പുത്രനായി ദ്വാപര യുഗാന്ത്യത്തിൽ വ്യാസദേവൻ ആവിർഭൂതനാകിയാൽ ദ്വാപര ആദവ് അല്ലെങ്കിൽ ദ്വാപര യുഗ ആരംഭം എന്ന പദം കലിയുഗാരംഭത്തിന് തൊട്ടു മുമ്പ് എന്നർത്ഥമാക്കുന്നു. അപ്പൊ ദ്വാപര ആദവ് അല്ലെങ്കിൽ ദ്വാപര യുഗ ആരംഭം എന്ന പദം എന്താണ് ഉദ്ദേശിക്കുന്നത്? കലിയുഗത്തിന്റെ ആരംഭത്തിന് തൊട്ട് മുമ്പ് എന്നാണ് അർത്ഥമാക്കുന്നത്. ശ്രീ ജീവഗോസ്വാമിയുടെ അഭിപ്രായത്തിൽ ഈ പ്രസ്താവനയുടെ യുക്തിയെ ഒരു മരത്തിന്റെ മുകൾ ഭാഗത്തെ മരത്തിന്റെ തുടക്കമായി വിളിക്കുന്നതിനോട് സാമ്യപ്പെടുത്തിയിരിക്കുന്നു. അപ്പൊ മരത്തിന്റെ ഒരു മുകൾ ഭാഗത്തെ മരത്തിന്റെ തുടക്കമായിട്ട് വിളിക്കുന്നതിനോട് സാമ്യപ്പെടുത്തിയിരിക്കുന്നു. ഒരു മരത്തിന്റെ തുടക്കം അതിന്റെ വേരാണ്, എന്നാൽ സാധാരണ മരത്തിന്റെ മുകൾ ഭാഗമാണ് ആദ്യം കാണുന്നത്. ഈ തരത്തിൽ മരത്തിന്റെ അവസാന ഭാഗത്തെ അതിന്റെ തുടക്കമായി അംഗീകരിച്ചിരിക്കുന്നു. അപ്പൊ ഇതേപോലെ തന്നെ ഇവിടെ തുടക്കമായിട്ട് പറയുന്നത് എന്താണ്? തുടക്കമായിട്ടാണ് പറയുന്നത്, മരത്തിന്റെ അവസാന ഭാഗത്തെ അതിന്റെ തുടക്കമായിട്ട് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഇവിടെ ദ്വാപര ആദവ് എന്ന് പറയുന്നത്. അപ്പൊ ദ്വാപര യുഗത്തിന്റെ ആരംഭം, അതായത് കലിയുഗത്തിന് തൊട്ട് മുമ്പ് എന്നുള്ള രീതിയിലാണ് ഇവിടെ പറയുന്നത്. ശ്ലോകം 9. ഓം നമോ ഭഗവതേ വാസുദേവായ പരിനിഷ്ഠിതോപി നൈർഗുണ്യ ഉത്തമ ശ്ലോകലീലയ ഗൃഹീത ചേതരാജർഷേ ആഖ്യാനം യദധീതവാൻ. പരിനിഷ്ഠിതോപി നൈർഗുണ്യ ഉത്തമ ശ്ലോകലീലയ ഗൃഹീത ചേതരാജർഷേ ആഖ്യാനം യദധീതവാൻ. ചൊല്ലിക്കോളൂ.
ഓം നമോ ഭഗവതേ ഭഗവതി വാസുദേവായ വാസുദേവായ നൈമിഷികോപി നൈർഗുണ്യാം ലോകലീലയാം ലീലയാ യഥാ രാജർഷയ ഗാനം ശ്ലോകലീലയാ അഖ്യാനം പരിനിഷ്ഠിത പൂർണ്ണമായും മനസ്സിലാക്കിയ അപി എന്നിട്ടും നൈർഗുണ്യ അതീന്ദ്രിയത്തിൽ ഉത്തമ ജ്ഞാനത്താൽ പ്രകാശിപ്പിച്ചു. ശ്ലോകം ലീലയ ലീലകളാൽ ഗ്രഹീത ആകർഷിതനാകയാൽ ഛേദ ശ്രദ്ധ രാജർഷേ അല്ലയോ രാജർഷി ആഖ്യാനം വർണ്ണനം യത് ആതീതവാൻ ആതീതവാൻ ഞാൻ അഭ്യസിച്ചു. വിവർത്തനം ശ്രീല പ്രഭുപാദിക്ക് ജെ. അല്ലയോ രാജർഷി, നിശ്ചയമായും ഞാൻ പരിപൂർണ അതീന്ദ്രിയ അവസ്ഥയിലാണ് സ്ഥിതി ചെയ്തിരുന്നത്. എന്നിട്ടും ജ്ഞാനത്താൽ പ്രകാശം പകരുന്ന ശ്ലോകങ്ങളാൽ വിശദീകരിച്ച ഭഗവത് ലീലകളുടെ വർണ്ണനകളിൽ ഞാൻ ആകൃഷ്ടനായി തീർന്നു. അപ്പോ എന്താ ശുകദേവ മഹർഷി പറയുന്നത്? പരീക്ഷിത് മഹാരാജാവിനോട് പറയാണ്, നിശ്ചയമായിട്ടും ഞാൻ പരിപൂർണ അതീന്ദ്രിയാവസ്ഥയിലാണ് സ്ഥിതി ചെയ്തിരുന്നത്. കാരണം അതീന്ദ്രിയനായിട്ടാണ് ജന്മം തന്നെ. അതീന്ദ്രിയ അവസ്ഥയിലാണ് ഞാൻ സ്ഥിതി ചെയ്തിരുന്നത്. എന്നിട്ടും ജ്ഞാനത്താൽ പ്രകാശം പകരുന്ന ശ്ലോകങ്ങൾ വിശദീകരിച്ച ഭഗവത് ലീലകളിലൂടെ വർണ്ണനകളില് ഞാൻ ആകൃഷ്ടനായി തീർന്നു എന്നാണ് ആര് പറയുന്നത്? ശുകദേവ മഹർഷി പറയണത്. ഭഗവാന്റെ ശ്ലോകങ്ങൾ, ഭാഗവതത്തിലെ ശ്ലോകങ്ങളില് ഭഗവാന്റെ ലീലകളെ കുറിച്ച് പറയുന്ന ഭാഗവതത്തിലെ ശ്ലോകങ്ങളില് ഞാൻ ആകർഷനായി തീർന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജെ. ത്വാത്വികമായ ഊഹാപോഹത്താൽ പരമസത്യം ആദ്യം അവ്യക്തിഗത ബ്രഹ്മമായും അതീന്ദ്രിയ ജ്ഞാനത്തിന്റെ ഉത്കർഷത്താൽ പിന്നീട് പരമാത്മാവായും ഗ്രഹിക്കുന്നു. എന്നാൽ ഭഗവത് കൃപയാൽ ശ്രീമദ് ഭാഗവതത്തിലെ ഉത്കൃഷ്ടമായ പ്രസ്താവനകളാൽ ഒരു അവ്യക്തിഗതവാദി പ്രബുദ്ധനാകുന്ന പക്ഷം അയാളും പരമദിവ്യോത്തമ പുരുഷന്റെ അതീന്ദ്രിയ ഭക്തനായി മാറുന്നു. അല്പജ്ഞാനത്താൽ പരമസത്യത്തിന്റെ വ്യക്തിഗത ഭാവം എന്ന ആശയത്തോട്, അതായത് പരമദിവ്യോത്തമ പുരുഷനായ പരമസത്യം ഒരു ദിവ്യ വ്യക്തിത്വമാണെന്ന ആശയത്തോട് നമുക്ക് പൊരുത്തപ്പെടാനാവുന്നില്ല. അതിനാൽ വ്യക്തി എന്ന നിലയ്ക്കുള്ള ഭഗവത് കർമ്മങ്ങളെ അല്പജ്ഞാനികളായവർ അപലപിക്കുന്നു. എന്നാൽ യുക്തതയോടും വിതർക്കങ്ങളോടും പരമസത്യത്തെ സമീപിക്കുന്ന അതീന്ദ്രിയ പ്രക്രിയ അചഞ്ചലനായ അവ്യക്തിഗതവാദിയെ പോലും ഭഗവാന്റെ വ്യക്തിപരമായ ദിവ്യലീലകളിൽ ആകർഷനാക്കുന്നു. ലൗകികമായ ഒരു പ്രവൃത്തിക്കും ശുകദേവ ഗോസ്വാമിയെ പോലൊരു വ്യക്തിയെ ആകർഷിക്കുവാൻ കഴിയുകയില്ല. ഭഗവാൻ ദിവ്യനാണ്, അതീന്ദ്രിയനാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ കർമ്മങ്ങളും. അദ്ദേഹം നിഷ്ക്രിയനോ നിരാകാരനോ അല്ല. അപ്പോൾ പറയുന്നത്, ത്വാത്വികമായ ഊഹാപോഹത്താൽ പരമസത്യത്തെ ആദ്യം നമുക്ക് എങ്ങനെയാണ് അവ്യക്തിഗത ബ്രഹ്മമായിട്ടും, ആദ്യം ബ്രഹ്മമായിട്ടും പിന്നെ അതീന്ദ്രിയ ജ്ഞാനത്തിൽ ഉത്കർഷത്താൽ പിന്നീട് കുറച്ചും കൂടി നമുക്ക് ജ്ഞാനം കിടുമ്പോൾ നമുക്ക് എങ്ങനെ അറിയാൻ സാധിക്കും? ഭഗവാനെ പരമാത്മാവായിട്ടും ഗ്രഹിക്കാനായിട്ട് സാധിക്കും. ആദ്യം നമ്മൾ താത്വികമായിട്ടുള്ള ഊഹാപോഹം കൊണ്ട് ആ പരമസത്യത്തെ ബ്രഹ്മമായിട്ടും കുറച്ചും കൂടി നമുക്ക് അറിവ് നേടിക്കഴിഞ്ഞാൽ നമ്മള് പരമാത്മാവായിട്ടും ഗ്രഹിക്കും. എന്നാൽ ഭഗവത് കൃപയാൽ ശ്രീമദ് ഭാഗവതത്തിലെ ഉത്കൃഷ്ടമായ പ്രസ്താവനകളാൽ ഒരു അവ്യക്തിഗതവാദി പ്രബുദ്ധനാകുന്ന പക്ഷം അയാള് പരമദിവ്യോത്തമ പുരുഷന്റെ അതീന്ദ്രിയ ഭക്തനായിട്ട് മാറും. അപ്പൊ നേരെ മറിച്ച് ഭഗവാന്റെ കൃപ കൊണ്ട് ഭാഗവതത്തിലെ ആ ഉത്കൃഷ്ടമായിട്ടുള്ള ഭാഗവതത്തിലെ ശ്ലോകങ്ങളിലെ ആകർഷനാകുന്ന പക്ഷം ആ വ്യക്തി ആരാകും? ഭഗവാന്റെ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ അതീന്ദ്രിയ ഭക്തനായിട്ട് മാറും. അല്പജ്ഞാനത്താൽ പരമസത്യത്തിന്റെ വ്യക്തിഗത ഭാവം എന്ന ആശയത്തോട്, അതായത് പരമദിവ്യോത്തമ പുരുഷനായ പരമസത്യം ഒരു ദിവ്യ വ്യക്തിത്വമാണെന്ന ആശയത്തോട് നമുക്ക് പൊരുത്തപ്പെടാനാവില്ല. അപ്പൊ നമ്മളിൽ അല്പജ്ഞാനമാണ് നമ്മളിലുള്ളതെങ്കിലോ നമുക്ക് ഒരിക്കലും ആ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ആ ഭഗവാൻ ഒരു വ്യക്തിയാണെന്നുള്ള ഒരു ആശയത്തോട് നമുക്ക് ഒരിക്കലും പൊരുത്തപ്പെടാനായിട്ട് സാധിക്കില്ല. അതിനാൽ വ്യക്തി എന്ന നിലയ്ക്കുള്ള ഭഗവത് കർമ്മങ്ങളെ അല്പജ്ഞാനികളായവർ അപലപിക്കുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാൻ ഒരു വ്യക്തിയാണെന്ന് പറഞ്ഞാൽ അത് ആര് സമ്മതിക്കില്ല? അല്പജ്ഞാനികളായിട്ടുള്ള ഒരു സമ്മതിക്കില്ല. എന്നാൽ യുക്തതയോടും വിതർക്കങ്ങളോടും പരമസത്യത്തെ സമീപിക്കുന്ന അതീന്ദ്രിയ പ്രക്രിയ അചഞ്ചലമായ അവ്യക്തിഗതവാദിയെ പോലും ഭഗവാന്റെ വ്യക്തിപരമായ ലീലകളിൽ ആകർഷനാക്കുന്നു. പക്ഷേ
എന്നാൽ എന്താ ഇവിടെ പറയണത്? യുക്തതയോടും വിതർക്കങ്ങളോടും പരമസത്യത്തെ സമീപിക്കുന്ന അതീന്ദ്രിയ പ്രക്രിയ. അജഞ്ചലനായ ഒരു അവ്യക്തിഗതവാദിയെ പോലും എന്താണ് ഭഗവാന്റെ അവ്യക്തിപരമായിട്ടുള്ള ദിവ്യലീലകളിലെ ആകർഷനാക്കാണ് ചെയ്യുന്നത്. അപ്പൊ ലൗകികമായ ഒരു പ്രവൃത്തിക്കും ശുകദേവ ഗോസ്വാമിയെ പോലെ ഒരു വ്യക്തിയെ ആകർഷിക്കാനായിട്ട് കഴിയില്ല. പക്ഷെ ഭഗവാൻ എങ്ങനെയാണ്? ഭഗവാൻ അതീന്ദ്രിയനാണ്, ഭഗവാൻ ദിവ്യനാണ്. അതേപോലെ തന്നെയാണ് അദ്ദേഹത്തിന്റെ കർമ്മങ്ങളും. അദ്ദേഹം നിഷ്ക്രിയനോ നിരാകാരനോ അല്ല. നമ്മൾ പറയുന്നുണ്ട് അല്ലെ, ജന്മകർമ്മച്ചമേ ദിവ്യം ഏവം യോവേത്തി തിക്താദേഹം പുനർജന്മ നൈതി മാമേതി സ്വർജ. ഭഗവാന്റെ എന്താ പറയുന്നത്, കർമ്മങ്ങളും എല്ലാതും എങ്ങനെയാണ്? ദിവ്യങ്ങളായിട്ടുള്ളത് തന്നെയാണ്. അപ്പൊ അദ്ദേഹം ഒരിക്കലും ആരല്ല? നിരാകാരനല്ല, നിഷ്ക്രിയനും അല്ലാര്? ഭഗവാൻ. ഹരേ കൃഷ്ണ. ശ്ലോകം 10. ഓം നമോ ഭഗവതേ വാസുദേവായ തദഹം തേപി ധാസ്യാമി മഹാപൗരുഷികോ ഭവാൻ യസ്യ ശ്രദ്ധതാമാശു സ്യാന്മുകുന്ദേ മതി സതിഹി തദഹം തേപി ധാസ്യാമി മഹാപൗരുഷികോ ഭവാൻ യസ്യ ശ്രദ്ധതാമാശു സ്യാന്മുകുന്ദേ മതി സതിഹി. നമോ ഭഗവതേ വാസുദേവായ വിദ്യാസ്യാമി മഹാപൗരുഷികോ ഭവാൻ വിദ്യാസ്യാമി മഹാപൗരുഷികോ ഭവാൻ മുകുന്ദേ മതി സതി. ഹരേ കൃഷ്ണ. തത് അത്, അഹം ഞാൻ, തേ അങ്ങയിൽ, അഭിധാസ്യാമി ഉരുവിടാം, മഹാപൗരുഷിക ശ്രീകൃഷ്ണ ഭഗവാന്റെ ഏറ്റവും ആത്മാർത്ഥതയുള്ള ഭക്തൻ, ഭവാൻ അവിടുന്ന്, യസ്യ യാതൊന്നിന്റെ, ശ്രദ്ധത പൂർണ്ണ ബഹുമതിയും ശ്രദ്ധയും നൽകുന്ന, ആസു വളരെ പെട്ടെന്ന്, സ്യാത് അതെങ്ങനെ ആയിത്തീരുന്നു, മുകുന്ദേ മുക്തി നൽകുന്ന ഭഗവാനിൽ, മതി വിശ്വാസം, സതി പതറാത്ത. വിവർത്തനം. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദി കി ജയ്. വിവർത്തനം. അങ്ങ് ശ്രീകൃഷ്ണ ഭഗവാന്റെ പരമഭക്തനാകിയാൽ അതേ ശ്രീമദ് ഭാഗവതം ഞാനിപ്പോൾ അങ്ങയുടെ മുമ്പാകെ ഉരുവിടാം. പൂർണ്ണമായ ആദരവോടും ശ്രദ്ധയോടും കൂടി ശ്രീമദ് ഭാഗവതം ശ്രവിക്കുന്ന ഒരുവനെ മുക്തിപ്രദായകനായ പരമോന്നത ഭഗവാനിൽ അടിയുറച്ച വിശ്വാസം കൈവരുന്നു. അപ്പോൾ ഇവിടെ ഭഗവാൻ പരീക്ഷിത് മഹാരാജാവിനോട് ശുകദേവ മഹർഷി പറയുന്നതാണ്, എന്താ പറയുന്നത്? അങ്ങ് ഭഗവാന്റെ പരമഭക്തനായതുകൊണ്ട് തന്നെ ഞാനിപ്പോ ശ്രീമദ് ഭാഗവതം അങ്ങയുടെ മുമ്പാകെ ഉരുവിടാം. അപ്പൊ ആരാണോ പൂർണ്ണമായിട്ടുള്ള ആദരവോടു കൂടിയും ശ്രദ്ധയോടു കൂടിയും ശ്രീമദ് ഭാഗവതം ശ്രവിക്കുന്നത്, ആ ഒരുവന് മുക്തിപ്രദായകനായിട്ടുള്ള ആ പരമോന്നതനായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണനിലെ അടിയുറച്ച വിശ്വാസം കൈവരുമെന്നാണ് ആര് പറയുന്നത്? ശുകദേവ മഹർഷി പറയുന്നത്. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദി കി ജയ്. അംഗീകരിക്കപ്പെട്ട വേദവിജ്ഞാനമാണ് ശ്രീമദ് ഭാഗവതം. വേദജ്ഞാനം സ്വീകരിക്കുന്ന രീതിയെ അവരോഹണ പന്ഥാവ് അഥവാ ആധികാരിക ശിഷ്യ പരമ്പരയിൽ കൂടി ദിവ്യജ്ഞാനം സ്വീകരിക്കുന്ന പ്രക്രിയ എന്ന് വിശേഷിപ്പിക്കുന്നു. ഭൗതിക ജ്ഞാന പുരോഗമനത്തിന് വ്യക്തിപരമായ കഴിവും ഗവേഷണ വാസനയും ആവശ്യമാണ്. എന്നാൽ ആത്മീയ ജ്ഞാനത്തിന്റെ കാര്യത്തിൽ എല്ലാ പുരോഗമനവും ഏറെക്കുറെ ആത്മീയ ഗുരുവിന്റെ കാരുണ്യത്തെ ആശ്രയിച്ചിരിക്കുന്നു. ആത്മീയ വിദ്യ ശിഷ്യനിൽ നിറയണമെങ്കിൽ ആത്മീയ ഗുരു നിശ്ചയമായും ശിഷ്യനിൽ തൃപ്തനാകണം. ആത്മീയ ഗുരു മാന്ത്രികനെ പോലെ പ്രവർത്തിക്കുകയും വൈദ്യുതി ആധാനം ചെയ്യുന്നത് പോലെ അത്ഭുത ശക്തിയാൽ ശിഷ്യനിൽ ആത്മീയ ജ്ഞാനം സന്നിവേശിപ്പിക്കുകയും ചെയ്യുന്ന മാന്ത്രിക പ്രക്രിയയാണെന്ന് തെറ്റിദ്ധരിക്കാൻ പാടില്ല. യഥാർത്ഥ ഗുരു യഥോചിതമായി വൈദിക ജ്ഞാനത്തിന്റെ ആധികാരികതയിൽ എല്ലാം ശിഷ്യന് വിശദീകരിച്ചു കൊടുക്കുന്നു. അത്തരം ബോധങ്ങൾ ചിന്താ തത്വത്തോടെയല്ല, മറിച്ച് വിനയപുരസ്സരമുള്ള അന്വേഷണത്താലും സേവന മനോഭാവത്താലും വേണം ശിഷ്യൻ സ്വീകരിക്കേണ്ടത്. ഇപ്പോൾ ഇവിടെ പറയുന്നത് അംഗീകരിക്കപ്പെട്ട വേദവിജ്ഞാനമാണ് എന്ത്? ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത്. വേദജ്ഞാനം സ്വീകരിക്കുന്ന രീതിയെ എങ്ങനെയാണ്? അവരോഹണ പാന്താവ് അഥവാ
ആധികാരിക ശിഷ്യ പരമ്പരയിൽ കൂടി ദിവ്യജ്ഞാനം സ്വീകരിക്കുന്ന പ്രക്രിയ എന്ന് വിശേഷിപ്പിക്കും. നമ്മൾ ഇത് സ്വീകരിക്കേണ്ടത് എങ്ങനെയാണ്? ആധികാരികമായിട്ടുള്ള ആ ശിഷ്യ പരമ്പരയിൽ കൂടി ആയിരിക്കണം നമ്മളത് സ്വീകരിക്കേണ്ടത്. നമ്മുടെ ഗുരുശിഷ്യ പരമ്പരയിൽ കൂടി വരുന്ന അതിലൂടെ ആയിരിക്കണം നമ്മളിത് സ്വീകരിക്കേണ്ടത്. ഭൗതിക ജ്ഞാന പുരോഗമനത്തിന് നമുക്ക് എന്താവശ്യമാണ്? വ്യക്തിപരമായിട്ടുള്ള കഴിവ് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ ഗവേഷണ വാസന നമുക്ക് എന്തിനാവശ്യമാണ്? ഭൗതികമായ ജ്ഞാനം നേടുന്നതിന് നമുക്ക് ആവശ്യമാണ്. പക്ഷേ ആത്മീയ ജ്ഞാനത്തിന്റെ കാര്യത്തില് എല്ലാ പുരോഗമനവും എന്തിനാണ് ആശ്രയിച്ചിരിക്കുന്നത്? ഗുരുവിന്റെ കാരുണ്യത്തിനെ ആശ്രയിച്ചാണ് ഒരു വ്യക്തിയുടെ ആത്മീയ ജ്ഞാനത്തിന്റെ പുരോഗതി ഇരിക്കുന്നത്. ആത്മീയ വിദ്യ ശിഷ്യനിൽ നിറയണമെങ്കിൽ ആത്മീയ ഗുരു നിശ്ചയമായും ശിഷ്യന് തൃപ്തനാകണം. അപ്പൊ ഒരു ഗുരുവിന്റെ സംതൃപ്തിയാണ് ഒരു ശിഷ്യന്റെ പുരോഗതി. ആത്മീയ പുരോഗതി എന്ന് പറയുന്നത് ഒരു ഗുരുവിന്റെ സംതൃപ്തി. ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾക്ക് അറിയാനായിട്ട് നമുക്ക് എന്ത് മതി? നമുക്ക് അതിന് വേണ്ട ഒരു ബുദ്ധി ഉണ്ടായാൽ മതി. കഴിവ്, വ്യക്തിപരമായിട്ടുള്ള കഴിവും ഗവേഷണ വാസനയും മതി. പക്ഷെ ആത്മീയമായിട്ട് നമുക്ക് ഉന്നതി ഉണ്ടാവണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഒരു ആത്മീയ ഗുരുവിന്റെ കാരുണ്യം കൂടി അത്യാവശ്യമാണ്. ആത്മീയ വിദ്യ ശിഷ്യനിൽ നിറയണമെങ്കിൽ ആത്മീയ ഗുരു നിശ്ചയമായിട്ടും ശിഷ്യനിൽ തൃപ്തനായിരിക്കണം. ആത്മീയ ഗുരു ഒരു മാന്ത്രികനെ പോലെ പ്രവർത്തിക്കുകയും വൈദ്യുതി ആദാനം ചെയ്യുന്നത് പോലെ അത്ഭുത ശക്തിയാൽ ശിഷ്യനിൽ ആത്മീയ ജ്ഞാനം സന്നിവേശിപ്പിക്കുകയും ചെയ്യുന്ന മാന്ത്രിക പ്രക്രിയയാണെന്ന് തെറ്റിദ്ധരിക്കാൻ പാടില്ല. അപ്പോ ഗുരു എന്താ ചെയ്യുന്ന ഇവിടെ? ഗുരുവിന്റെ കാരുണ്യത്തെ ആശ്രയിച്ചാണ് ശിഷ്യന്റെ ആത്മീയ പുരോഗതി എന്ന് പറഞ്ഞു. അപ്പോ ആത്മീയ വിദ്യ ശിഷ്യനിൽ നിറയണമെങ്കിൽ ആത്മീയ ഗുരു നിശ്ചയമായിട്ടും എന്ത് വേണം? ശിഷ്യനിൽ സംതൃപ്തനായിരിക്കണം. ആത്മീയ ഗുരു ഒരു മാന്ത്രികനെ പോലെ പ്രവർത്തിക്കുന്നു, അല്ലെങ്കിൽ വൈദ്യുതി ആദാനം ചെയ്യുന്നത് പോലെ അത്ഭുത ശക്തി കൊണ്ട് ശിഷ്യന് ഈ ആത്മീയ ജ്ഞാനം സന്നിവേശിപ്പിക്കുന്നു എന്നല്ല ഇതിനർത്ഥം. യഥാർത്ഥ ഗുരു യഥോചിതമായിട്ട് വൈദിക ജ്ഞാനത്തിന്റെ ആധികാരികതയിൽ എല്ലാം ശിഷ്യന് വിശദീകരിച്ചു കൊടുക്കുന്നു. അപ്പോ എന്താ ചെയ്യുന്നത്? ഒരു യഥാർത്ഥത്തിലുള്ള ഒരു ഗുരു യഥോചിതമായിട്ട് തന്നെ ഉചിതമായ രീതിയിൽ വൈദിക ജ്ഞാനത്തിന്റെ ആധികാരികതയിൽ എല്ലാം എന്ത് ചെയ്യാണ്? ആ ശിഷ്യന് വിവരിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത്തരം ബോധനങ്ങൾ ചിന്താ തത്വത്തോടെയല്ല, മറിച്ച് വിനയ പുരസ്സരമുള്ള അന്വേഷണത്താലും സേവന മനോഭാവത്താലും വേണം ശിഷ്യൻ സ്വീകരിക്കേണ്ടത്. അപ്പോ ഈ ഗുരു ഒരു ശിഷ്യന് പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ ശിഷ്യൻ എങ്ങനെയാണ് സ്വീകരിക്കേണ്ടത്? വിനയത്തോടെ, വിനയ പുരസ്സരത്തോടെ ഉള്ള അന്വേഷണം കൊണ്ടും സേവന മനോഭാവം കൊണ്ടും. തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയ ഉപദേശന്തി തേ ജ്ഞാനം ജ്ഞാനിന തത്വദർശനം. നമ്മൾ ഭഗവത്ഗീതയിൽ പഠിക്കുന്നുണ്ട് ശ്ലോകത്തിൽ. അതേപോലെ തന്നെ വിനയ പുരസ്സരത്തോടെയും സേവന മനോഭാവത്തോടെ ആയിരിക്കണം ആ ശിഷ്യൻ സ്വീകരിക്കേണ്ടത്. ആത്മീയ ഗുരുവും ശിഷ്യനും നിശ്ചയമായും നിർവ്യാജരായിരിക്കണം. ഇവിടെ ആത്മീയ ഗുരുവായ ശ്രീ ശുകദേവ ഗോസ്വാമി മഹാനായ പിതാവ് ശ്രീ വ്യാസദേവനിൽ നിന്നും പഠിച്ച ശ്രീമദ് ഭാഗവതം അതേപോലെ ഉരുവിടാൻ തയ്യാറാണെന്ന് മാത്രമല്ല, ശിഷ്യനായ പരീക്ഷിത്ത് മഹാരാജാവ് ശ്രീകൃഷ്ണ ഭഗവാന്റെ മഹാഭക്തനുമാണ്. ഭക്തനായി തീരുന്നതിലൂടെ ആത്മീയ യോഗ്യതകളൊക്കെ കരസ്ഥമാക്കിയെന്ന് ആത്മാർത്ഥമായി വിശ്വസിക്കുന്ന ഒരുവനാണ് യഥാർത്ഥ കൃഷ്ണഭക്തൻ. ഭഗവത്ഗീതയുടെ താളുകളിൽ ഈ ഉപദേശം ഭഗവാൻ സ്വയം പകർന്നു നൽകിയിരിക്കുന്നു. സർവ്വതും ഭഗവാനാണെന്നും പരിപൂർണമായി അദ്ദേഹത്തിന് സ്വയം സമർപ്പണം ചെയ്യുന്നത് ഒരുവനെ പരമപരിപൂർണത ഉള്ള ഭക്തനാക്കി മാറ്റുന്നു ഭഗവത്ഗീതയിൽ വ്യക്തമായി പ്രസ്താവിച്ചിരിക്കുന്നു. ഇവിടെ പറയുന്നത് ആത്മീയ ഗുരുവും ശിഷ്യനും എങ്ങനെയായിരിക്കണം? നിർവ്യാജരായിരിക്കണം നിശ്ചയമായിട്ടും. ഇവിടെ ആത്മീയ ഗുരു ആരാണ്? ഗുരുവായിട്ടുള്ള ശുകദേവ ഗോസ്വാമി മഹാനായിട്ടുള്ള തന്റെ പിതാവായിട്ടുള്ള വ്യാസദേവനിൽ നിന്നും പഠിച്ച ശ്രീമദ് ഭാഗവതം അതേപോലെ തന്നെയാണ് കുരുവിട്ട് കൊടുക്കാൻ പോകുന്നത് തന്റെ ശിഷ്യനായിട്ടുള്ള പരീക്ഷിത്ത് മഹാരാജാവിന് ഉരുവിട്ട് കൊടുക്കാൻ പോകുന്നത്. അദ്ദേഹം ഭഗവാന്റെ മഹാഭക്തനാണ്. അപ്പൊ ഭക്തനായി തീരുമ്പോ ആത്മീയ യോഗ്യതകളൊക്കെ കരസ്ഥമാക്കിയെന്ന് ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ആര്? യഥാർത്ഥ കൃഷ്ണഭക്തൻ. ഭഗവത്ഗീതയുടെ താളുകളിലും ഈ ഉപദേശം ഭഗവാൻ സ്വയം പകർന്നു നൽകിയിരിക്കുന്നുണ്ട്. അതായത് സർവ്വതും ഭഗവാനാണെന്നും പരിപൂർണമായിട്ട് അദ്ദേഹത്തിന് സ്വയം സമർപ്പണം ചെയ്യുന്നവനെ ഒരു പരമപരിപൂർണതയുള്ള ഒരു ഭക്തനാക്കി മാറ്റുമെന്നും ആര് പറയുന്നുണ്ട്? ഭഗവാൻ ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്. ശ്രീകൃഷ്ണ ഭഗവാനിലുള്ള ഈ അചഞ്ചലമായ വിശ്വാസം ഒരുവനെ ശ്രീമദ് ഭാഗവത പഠിതാവാകുന്നതിന് സജ്ജനാക്കുന്നു. അപ്പൊ ഭഗവാനില്
ഉള്ള ഒരു അചഞ്ചലമായ വിശ്വാസം, അതാണ് ഒരു വ്യക്തിയെ എന്താക്കുന്നത്, ഭാഗവത പഠിതാവാകുന്നതിന് സജ്ജനാക്കുന്നത്. ശ്രീ ശുകദേവ ഗോസ്വാമിയെ പോലുള്ള ഒരു ഭക്തനിൽ നിന്നും ശ്രീമദ് ഭാഗവതം ശ്രവിക്കുന്ന ഒരുവന് അന്ത്യത്തിൽ പരീക്ഷിത് മഹാരാജാവിനെ പോലെ മുക്തി ലഭിക്കുമെന്ന് സുനിശ്ചിതമാണ്. അപ്പോൾ ഭാഗവതം ശ്രവിക്കേണ്ടത് നമ്മൾ ആരിൽ നിന്നാണ്? ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തികളിൽ നിന്ന്, ഭക്തനിൽ നിന്നായിരിക്കണം നമ്മൾ ഭാഗവതം ശ്രവിക്കേണ്ടത്. അങ്ങനെയുള്ള ശ്രീ ശുകദേവ ഗോസ്വാമിയെ പോലുള്ള അത്തരത്തിലുള്ള ഭക്തന്മാരിൽ നിന്നും ഭാഗവതം ശ്രവിക്കുകയാണെങ്കിൽ അന്ത്യത്തിൽ നമുക്ക് എന്താണ്, പരീക്ഷിത് മഹാരാജാവിനെ പോലെ മുക്തി ലഭിക്കുമെന്നുള്ള കാര്യത്തില് യാതൊരു തർക്കവും വേണ്ട. ഭാഗവത സപ്താഹങ്ങളോടനുബന്ധിച്ച് വിശ്വാസം പ്രകടിപ്പിക്കുന്ന കപട ഭക്തന്മാരും ഭാഗവത പാരായണം തൊഴിലാക്കിയവരും ശ്രീ സുഖദേവ ഗോസ്വാമിയിൽ നിന്നും അത് പരീക്ഷിത് മഹാരാജാവിൽ നിന്നും തികച്ചും വ്യത്യസ്തരാണ്. അപ്പോൾ ശ്രീല പ്രഭുപാദർ പറയുന്നത്, ഭാഗവത സപ്താഹങ്ങളോടനുബന്ധിച്ച് വിശ്വാസം പ്രകടിപ്പിക്കുന്ന കപട ഭക്തന്മാര്, അതുപോലെ തന്നെ ഭാഗവത പാരായണം തൊഴിലാക്കിയിട്ടുള്ളവര്, അവരെല്ലാം ശുകദേവ ഗോസ്വാമിയിൽ നിന്ന് അല്ലെങ്കിൽ പരീക്ഷിത് മഹാരാജാവിൽ നിന്നും തികച്ചും വ്യത്യസ്തരാണെന്നാണ് ഇവിടെ പറയുന്നത്. ശ്രീമദ് ഭാഗവതം ജന്മത്യാസ്യ എന്ന് ആരംഭിക്കുന്ന ആദ്യ ശ്ലോകം മുതല് ശ്രീ വ്യാസദേവൻ ശ്രീ ശുകദേവ ഗോസ്വാമിക്ക് പകർന്നു നൽകി. അപ്പോൾ ശ്രീമദ് ഭാഗവതത്തിലെ ആദ്യത്തെ ശ്ലോകം ജന്മത്യാസ്യ എന്ന് പറയുന്ന ശ്ലോകം തൊട്ട് ഉള്ള എല്ലാ ശ്ലോകങ്ങളും ശുകദേവ ഗോസ്വാമിക്ക് അദ്ദേഹത്തിന്റെ പിതാവായിട്ടുള്ള വ്യാസദേവൻ പകർന്നു നൽകി. ശുകദേവ ഗോസ്വാമി അപ്രകാരം തന്നെ അത് പരീക്ഷിത് മഹാരാജാവിനും വിശദമാക്കി കൊടുത്തു. അപ്പൊ എപ്രകാരമാണോ വ്യാസ മഹർഷി തനിക്ക് ശുകദേവ മഹർഷിക്ക് ഈ ഭാഗവത ശ്ലോകങ്ങൾ പകർന്നു കൊടുത്തത്, അതേ പ്രകാരം തന്നെയാണ് അദ്ദേഹം ആർക്കും പകർന്നു കൊടുത്തത്, പരീക്ഷിത് മഹാരാജാവിനും വിശദമാക്കി കൊടുത്തത്. ശ്രീമദ് ഭാഗവതം 11-ാം സ്കന്ധത്തിൽ ശ്രീകൃഷ്ണ ഭഗവാനെ അദ്ദേഹത്തിന്റെ ഭക്തിഭാവമായ ശ്രീ ചൈതന്യ മഹാപ്രഭുവിൽ കൂടി മഹാപുരുഷൻ എന്ന് വ്യാഖ്യാനിച്ചിരിക്കുന്നു. അപ്പൊ 11-ാമത്തെ സ്കന്ധത്തില് എന്ത് പറയുന്നുണ്ട്, ഭഗവാനെ അദ്ദേഹത്തിന്റെ ഭക്തിയുടെ അവതാരമായിട്ടുള്ള ചൈതന്യ മഹാപ്രഭുവിൽ കൂടിയിട്ട് മഹാപുരുഷൻ എന്നുകൂടി ആരെ പറയുന്നുണ്ട്, ഭഗവാനെ പറയുന്നുണ്ട്. ഈ കലിയുഗത്തിലെ പതിതാത്മാക്കളുടെ മേൽ കാരുണ്യം ചൊരിയുന്നതിനായി ഭക്തിഭാവത്തിൽ ഭൂമിയിൽ അവതരിച്ച ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു. അപ്പോ എന്ത് പറയുന്നുണ്ട്, അദ്ദേഹത്തെ ചൈതന്യ മഹാപ്രഭു എന്ന് പറയുന്നത് കലിയുഗത്തിലെ പതിതാത്മാക്കളുടെ മേല് കാരുണ്യം ചൊരിയാൻ വേണ്ടിയിട്ട് ഭക്തിയുടെ ഭാവത്തില് ഭൂമിയിൽ അവതരിച്ച ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അവതാരമാണ് ആര്, ചൈതന്യ മഹാപ്രഭു എന്ന് ഇതിൽ പറയുന്നുണ്ട്. ശ്രീകൃഷ്ണ ഭഗവാന്റെ ഈ മഹാപുരുഷ ഭാവത്തിന് സമർപ്പണ യോഗ്യമായ 2 സവിശേഷ ശ്ലോകങ്ങളുണ്ട്. അപ്പോ ഈ മഹാപുരുഷ ഭാവത്തെ കുറിച്ച് പറയുന്ന 2 ശ്ലോകങ്ങളാണ് ഇവിടെ പറയുന്നത്. ധ്യേയം സദാ പരിഭവഗ്നം അഭീഷ്ടദോഹം തീർത്ഥാസ്പദം ശിവവിരഞ്ജിനൂതം ശരണ്യം വൃത്യാർഹിം പ്രണത പാലഭവാപ്തിബോധം വന്ദേ മഹാപുരുഷത്തെ ചരണാരവിന്ദം ത്യക്താ സുദുസ്ത്യജസുരേപ്സിതാ രാജ്യലക്ഷ്മീം ധർമ്മിഷ്ഠ ആര്യ വജസായദഗാത് അരണ്യം മായാമൃഗം ദയിതയേപ്സിതം അന്വധാവത് വന്ദേ മഹാപുരുഷത്തെ ചരണാരവിന്ദം. ശ്രീമദ് ഭാഗവതം 11-ാം സ്കന്ധം 5-ാം അധ്യായം 33-34 ശ്ലോകത്തിലാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. അന്യഥ പുരുഷൻ അഥവാ ആസ്വാദകൻ എന്നും മഹാപുരുഷൻ എന്നാൽ പരമാസ്വാദകൻ അഥവാ പരമദിവ്യോത്തമ പുരുഷൻ ശ്രീകൃഷ്ണ ഭഗവാൻ എന്നുമാണ് അർത്ഥമാക്കുന്നത്. മഹാപുരുഷനായ ശ്രീകൃഷ്ണനെ സമീപിക്കുവാൻ അർഹതയുള്ളവരെ മഹാപൗരുഷികനെന്ന് വിശേഷിപ്പിക്കുന്നു. അപ്പോൾ ഇവിടെ പറയുന്നത് അന്യഥ പുരുഷൻ അഥവാ പുരുഷൻ എന്നാൽ എന്താണ്, ആസ്വാദകൻ എന്നാണ് അർത്ഥം. മഹാപുരുഷൻ എന്ന് പറഞ്ഞാല് പരമാസ്വാദകൻ എന്നാണ് അർത്ഥം. അത് പരമദിവ്യോത്തമ പുരുഷൻ എന്നാണ് അവിടെ അർത്ഥമാക്കുന്നത്. ആ മഹാപുരുഷനായ ശ്രീകൃഷ്ണനെ സമീപിക്കുവാൻ അർഹതയുള്ളവരെ മഹാപൗരുഷികൻ എന്ന് വിശേഷിപ്പിക്കുന്നു. ഒരു യഥാർത്ഥ അനുവാചകനിൽ നിന്നും ശ്രദ്ധയോടെ ശ്രീമദ് ഭാഗവത് ശ്രവിക്കുന്ന ഏതൊരാളും മുക്തിപ്രദായകനായ ഭഗവാന്റെ ആത്മാർത്ഥ ഭക്തനായി തീരുമെന്ന നിശ്ചയമാണ്. അപ്പോ ഒരു യഥാർത്ഥ അനുവാചകനിൽ നിന്ന്, യഥാർത്ഥത്തിലുള്ള ഒരു ഭക്തനിൽ നിന്നാണ് നമ്മൾ ഭാഗവതം ശ്രവിക്കുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും എന്താണ്, മുക്തിപ്രദായകനായിട്ടുള്ള ഭഗവാന്റെ ആത്മാർത്ഥ ഭക്തനായി തീരുമെന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. ശ്രീമദ് ഭാഗവതം ശ്രവിക്കുന്ന കാര്യത്തിൽ പരീക്ഷിത് മഹാരാജാവിനെ പോലെ ശ്രദ്ധയുള്ളവർ ആരും തന്നെയില്ല. അപ്പൊ ഭഗവാനെ കുറിച്ച് ഭാഗവതം ശ്രവിക്കുന്ന കാര്യത്തില് പരീക്ഷിത് മഹാരാജാവിനെ പോലെ ശ്രദ്ധയുള്ള ആരും തന്നെ ഇല്ല എന്നാണ് പറയുന്നത്. ശുകദേവ ഗോസ്വാമിയെ പോലെ ശ്രീമദ് ഭാഗവത ശ്ലോകങ്ങളെ ഉരുവിടുന്നതിലും യോഗ്യതയുള്ളവർ ഇല്ല തന്നെ. അപ്പൊ ശുകദേവ ഗോസ്വാമിയെ പോലെ പരീക്ഷിത് മഹാരാജാവിനെ പോലെ യോഗ്യതയുള്ളവരെ ഇല്ല എന്നാണ് പറയുന്നത്. ആകയാൽ ഉത്തമ അനുവാചകന്റെയോ ഉത്തമ ശ്രോതാവിന്റെയോ, അതായത് യഥാനുക്രമം ശുകദേവ ഗോസ്വാമിയുടെയോ പരീക്ഷിത് മഹാരാജാവിന്റെയോ
കാലടികളെ പിന്തുടരുന്നവരവന് നിസ്സംശയം മുക്തിപ്രാപ്തമാകാം. അപ്പൊ നമ്മൾ എന്താ വേണ്ടത്? ഒന്ന് പരീക്ഷിത് മഹാരാജാവിനെ പോലെ ശ്രവിക്കാനും ശുകദേവ ഗോസ്വാമിയെ പോലെ പറഞ്ഞു കൊടുക്കാനും നമ്മൾ ശ്രമിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് സാധിക്കും? അവരുടെ കാലടികളെ പിന്തുടരുന്ന ഒരു വ്യക്തിക്ക് നിസ്സംശയം മുക്തി പ്രാപിക്കാനായിട്ട് സാധിക്കും. ശ്രവണം കൊണ്ട് മാത്രം പരീക്ഷത്തിനും പാരായണം ഒന്നുകൊണ്ട് മാത്രം ശ്രീ വ്യാസദേവനും മുക്തി ലഭിച്ചു. ശ്രീ വ്യാസദേവൻ പരീക്ഷത്തിനും പാരായണം കൊണ്ട് മാത്രം ശുകദേവ മഹർഷിക്കുന്നായിരിക്കും അല്ലെ, ശുകദേവ മഹർഷിക്ക് അല്ലെങ്കിൽ ശ്രവണം കൊണ്ട് മാത്രം പരീക്ഷത്തിനും പാരായണം ഒന്നുകൊണ്ട് മാത്രം ശ്രീ ശുകദേവ മഹർഷിക്കും മുക്തി ലഭിച്ചു. നവവിധങ്ങളായ ഭഗവത് സേവന തത്വങ്ങളിൽ 2 എണ്ണം മാത്രമാണ്. അത് വ്യാസദേവൻ തന്നെയാണ്. മാതാജി പറഞ്ഞ ശ്രവണം കൊണ്ട് മാത്രം. ഹരേ കൃഷ്ണ മാതാജി, ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? ശ്രവണം കൊണ്ട് പരീക്ഷത്തിനും പിന്നെ അതുപോലെ തന്നെ പാരായണം കൊണ്ട് ആർക്കാണ്? ശുകദേവ മഹർഷിക്കല്ല നമ്മൾ പറഞ്ഞിട്ടുള്ളത്, മുക്തി ലഭിച്ചു. നവവിധങ്ങളായ ഭഗവത് സേവന തത്വങ്ങളിൽ 2 എണ്ണം മാത്രമാണ് ശ്രവണവും കീർത്തനവും. അക്ഷീണ പരിശ്രമത്തിൽ കൂടി ആ തത്വങ്ങളെ പൂർണ്ണമായിട്ടോ ഭാഗികമായിട്ടോ പിന്തുടരുന്നവന് പരമസത്യത്തിന്റെ നിയാമക തലത്തിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കും. അപ്പോ ഈ നവവിധങ്ങളായിട്ടുള്ള ഭഗവത് സേവന തത്വങ്ങളിൽ 2 എണ്ണം മാത്രമാണ് എന്ത്? ശ്രവണവും കീർത്തനവും. അക്ഷീണ പരിശ്രമത്തിൽ കൂടി ആ തത്വങ്ങളെ പൂർണ്ണമായിട്ടോ ഭാഗികമായിട്ടോ പിന്തുടരുന്നവന് ആ പരമസത്യത്തിന്റെ നിയാമക തലത്തിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കും. പരീക്ഷിത് മഹാരാജാവിന് മുക്തി ലഭിക്കുന്നതിനായി ശ്രീമദ് ഭാഗവതം മുഴുവൻ ും അതായത് ജന്മത്യാസി എന്ന് പറയുന്ന ആദ്യ ശ്ലോകം മുതൽ 12ാം സ്കന്ധത്തിലെ അവസാന ശ്ലോകം വരെ ശ്രീ ശുകദേവ ഗോസ്വാമി സവിസ്തരം വർണ്ണിച്ചു കേൾപ്പിച്ചു. അപ്പോ 1ാമത്തെ ശ്ലോകം മുതൽ 12ാം അധ്യായത്തിലെ ലാസ്റ്റ് ശ്ലോകം വരെ ശുകദേവ ഗോസ്വാമി സവിസ്തരം വർണ്ണിച്ച് കേൾപ്പിച്ചു. ശ്രീ ശുകദേവ ഗോസ്വാമി ഉരുവിട്ടതുപോലെ ആദ്യന്തം ശ്രീമദ് ഭാഗവതം പതിവായി ശ്രവിക്കണമെന്ന് ഗൗതമ മുനി അംബരീഷ് മഹാരാജാവിന് ഉപദേശിച്ചുവെന്ന് പത്മപുരാണത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നു. അപ്പൊ ശുകദേവ ഗോസ്വാമി ഉരുവിട്ടതുപോലെ നമ്മൾ എങ്ങനെ ചെയ്യേണ്ടത്? ആദ്യം മുതൽ അവസാനം വരെ ശ്രീമദ് ഭാഗവതം പതിവായിട്ട് ശ്രവിക്കണം എന്നാണ് എന്ത് പറയുന്നത്? ഗൗതമ മുനി അംബരീഷ് മഹാരാജാവിനെ ഉപദേശിച്ചു എന്നുള്ളതാണ് പത്മപുരാണത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. അപ്പോൾ ഭാഗവതം കൽക്കണ്ടം പോലെയാണ്, നമുക്ക് എവിടെ നിന്ന് കേട്ടാലും നമുക്കത് നല്ലത് തന്നെയാണ്. പക്ഷെ നമ്മുടെ ലക്ഷ്യം എങ്ങനെയാണ്? പരീക്ഷിത് മഹാരാജാവിനെ പോലെ ആത്മസാക്ഷാത്കാരം നേടാനാണ്, മുക്തി നേടാനാണെങ്കിൽ നമ്മൾ എന്ത് വേണം? ആദ്യം മുതൽ തന്നെ നമ്മളത് ശരിയായ രീതിയിൽ നമ്മൾ കേട്ട് ശ്രവിച്ചിരിക്കണം എന്നാണ് അംബരീഷ് മഹാരാജാവിനും ഉപദേശിച്ചിരിക്കുന്നത്, പത്മപുരാണത്തിൽ പറയുന്നുണ്ടത്. മാത്രമല്ല ശ്രീ ശുകദേവ ഗോസ്വാമി ഉരുവിട്ടതുപോലെ ശ്രീമദ് ഭാഗവതം ആദ്യം മുതൽ ജന്മത്യാസി എന്ന ആരംഭ ശ്ലോകം മുതൽ 12ാം സ്കന്ധത്തിലെ അവസാന ശ്ലോകം വരെ ശ്രവിച്ചുവെന്ന് ഇതിൽ ദൃഢീകരിച്ചിരിക്കുന്നു. അപ്പൊ നമുക്ക് ഇതിന് ഒരു കാര്യം കൂടി മനസ്സിലാക്കാം. ശുകദേവ ഗോസ്വാമി ഉരുവിട്ടതുപോലെ തന്നെ ശ്രീമദ് ഭാഗവതം ആദ്യത്തെ ശ്ലോകം മുതൽ അവസാന ശ്ലോകം വരെ ശ്രവിച്ചു എന്നുള്ളത് നമുക്കിതിൽ മനസ്സിലാക്കാം. ശ്രീമദ് ഭാഗവതത്തിൽ യഥാർത്ഥമായി താല്പര്യമുള്ള ഒരുവൻ ഒരിക്കലും ഒരു തമാശ എന്നോണം അവിടെയെന്നും ഇവിടെയെന്നുമുള്ള ഭാഗവത പാരായണവും ശ്രവണവും നടത്താൻ പാടില്ല. അപ്പോ ഭാഗവതത്തിൽ യഥാർത്ഥത്തിൽ താല്പര്യമുള്ള ഒരു വ്യക്തി ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല? തമാശ പോലെ അവിടെ നിന്നും ഇവിടെ നിന്നും ഭാഗവത പാരായണം ചെയ്യാനും പാടില്ല, ശ്രവണം ചെയ്യാനും പാടില്ല. അംബരീഷിനെയോ പരീക്ഷത്തിനെയോ പോലെയുള്ള ശ്രേഷ്ഠരായ മഹാരാജാക്കന്മാരുടെ കാലടികളെ പിന്തുടരുകയും ശ്രീ ശുകദേവ ഗോസ്വാമിയുടെ യഥാർത്ഥ പ്രതിനിധികളിൽ നിന്ന് അത് ആദ്യന്തം ശ്രവിക്കുകയും വേണം. അപ്പൊ ഇവിടെ എന്താ വേണ്ടത്? പരീക്ഷിത് മഹാരാജാവിനെ പോലെ അംബരീഷ് മഹാരാജാവിനെ പോലെയുള്ള ശ്രേഷ്ഠ രാജാക്കന്മാരുടെ കാലടികളെ പിന്തുടർന്നുകൊണ്ട് ശുകദേവ ഗോസ്വാമിയുടെ യഥാർത്ഥ പ്രതിനിധികളിൽ നിന്നുമായിരിക്കണം നമ്മൾ എന്ത് ശ്രവിക്കേണ്ടത്? ഭാഗവതം ശ്രവിക്കണം. അതെങ്ങനെയാണ്? ആദ്യം മുതൽ അവസാനം വരെ ശ്രവിക്കുകയും വേണം എന്നാണ് പറയുന്നത്. എന്തിനാണ്? നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നമ്മൾ അതാണ് ചെയ്യേണ്ടതെന്ന് ഇവിടെ പറയുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദി കി ജയ്, ശ്രീല പ്രഭുപാദി കി ജയ്, ഗുരുദേവ് കി ജയ്, നിത്തായ് ഗൗരപ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. പ്രണാമം. കൃഷ്ണ മാതാജി അവിടെ വ്യാസദേവനായിരിക്കും സാധിക്കും.